നമസ്കാരം ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ പോലെ തന്നെ ഇതൊരു എം&എൻ വീഡിയോ എന്നല്ല, ജസ്റ്റ് ഒരു സിമ്പിൾ ടോപ്പിക്കാണ്, ബട്ട് ഒരു എക്സൈറ്റിംഗ് സംഭവം. മരത്തിൽ പണിത ബോഡി, തറ മുതൽ തല വരെ അലങ്കാരപ്പണികൾ, എസ് ലോറികളെ അനുസ്മരിപ്പിക്കുന്ന വിധം അല്ലെങ്കിൽ അതിനും അപ്പുറത്തുള്ള ഡെക്കറേഷൻ വർക്കുകൾ. ഇരുട്ടായ പിന്നെ പറയേ വേണ്ട, ബൾബുകൾ കൊണ്ടുള്ള ചിത്രപ്പണികൾ. മൊത്തത്തിൽ ഒരു പള്ളിപ്പെരുന്നാളിൻ്റെ ഫീല്. ഇത്തരം ലോറികൾ കാണുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും AIs ഇല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്താൽ ബോഡി വെയ്റ്റിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ സ്ഥാനം മാറി, അല്ലെങ്കിൽ ഒരു ഇടി ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇടി കറക്റ്റായിട്ട് ക്രാഷ് സോണിൽ തന്നെ അല്ലെങ്കിൽ ക്രംബിൾ സോണിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുകയും വണ്ടി മറിയുകയും വണ്ടിയുടെ ബാലൻസ് പ്രശ്നം ഉണ്ടാവുകയും, മോറോവർ ഇതൊക്കെ നിയമപരമാണോ, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള പണികളൊക്കെ ചെയ്യാൻ പറ്റുമോ, നിയമത്തിനനുസൃതമായി വണ്ടികൾ ഓടിച്ചടക്കാൻ പറ്റുമോ, അങ്ങനെ കുറേയേറെ ചോദ്യങ്ങളൊക്കെ ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് തോന്നും സാധാരണ. പക്ഷേ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തോന്നിയാലും ഇറ്റ്സ് എ ഫാക്ട്. ഇത്തരത്തിലുള്ള ലോറികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളും ലോകത്തുണ്ട്. ദേ എക്സിസ്റ്റ്. പറഞ്ഞു വരുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മേഖലകളിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ജനറലായിട്ട് സദേൺ ഏഷ്യയിൽ കണ്ടുവരുന്ന ഇത്തരം ജിങ്കിൾ ട്രക്കുകളെ പറ്റിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്തരം ട്രക്കുകൾ ചെയ്യുന്ന ട്രക്ക് ആർട്ടുകളെ പറ്റി. ജിങ്കിൾ ട്രക്ക്, അതിൻ്റെ ചരിത്രമൊക്കെ എടുത്താൽ ഗൂഗിളിലൊക്കെ ചരിത്രം തപ്പിയ ജിങ്കിൾ എന്നുള്ള വാക്ക് ഏതൊരു അഫ്ഗാനിസ്ഥാൻ പട്ടാളക്കാരനാണ് ആദ്യമായിട്ട് ഉദ്ധരിച്ചത്. ബിക്കോസ് അതിനകത്ത് ഡെക്കറേഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വണ്ടി ഓടുമ്പോഴും കാറ്റത്താടുമ്പോഴും കിടന്നിങ്ങനെ ജിങ്കിൾ സൗണ്ടൊക്കെ കേൾപ്പിക്കും, അല്ലെങ്കിൽ കാറ്റത്തിങ്ങനെ ആടും. നമ്മൾ പണ്ടത്തെ SC ലോറികളെ കണ്ടിട്ടില്ലേ, ബമ്പറിൻ്റെ താഴ്ത്തോട്ട് ചെറിയ മെറ്റൽ ബോൾസൊക്കെ തൂക്കിയിടുന്നത്, ആ ഒരു പാറ്റേണും കൊണ്ടാണ് അതിൻ്റെ ജിങ്കിൾ ട്രക്സ് എന്ന് വിളിച്ചു തുടങ്ങി. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ട്രക്ക് ആർട്ട്, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നമ്മുടെ നോർത്ത് ഇന്ത്യയുടെ പഞ്ചാബ് മേഖലകളിലൊക്കെ ഭയങ്കര പോപ്പുലറായിട്ടുള്ളൊരു സംഗതിയാണ്. പാകിസ്ഥാനിലെ ഇത്തരം ട്രക്ക് ആർട്ടുകൾക്ക് പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യത്തോളം അല്ലെങ്കിൽ 1950ഓളം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തോളം പഴക്കമുണ്ട്. വളരെ ദീർഘവും അല്ലെങ്കിൽ വിരസവുമായിട്ടുള്ള ക്രോസ് കൺട്രി യാത്രകൾ നടത്തുന്ന ട്രക്ക് ഡ്രൈവർമാർ തങ്ങളുടെ നേരമ്പോക്കിനും അല്ലെങ്കിൽ തങ്ങളുടെ വിനോദത്തിനുള്ളൊരു ഉപാധിയായിട്ടാണ്, അല്ലെങ്കിൽ സ്വയം പ്രകടിപ്പിക്കാനുള്ളൊരു മാധ്യമമായിട്ടാണ് ഇത്തരം ട്രക്ക് ആർട്ടുകളെ ആ കാലങ്ങൾ മുതൽ ഉപയോഗിച്ചിരുന്നത്. ബസ്സുകളുടെ കാര്യം പറഞ്ഞാൽ ഗതാഗത കമ്പനികളൊക്കെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ വൻകിട ട്രാൻസ്പോർട്ട് കമ്പനികളൊക്കെ തങ്ങളുടെ വാഹനത്തിൽ അലങ്കരിക്കാൻ കരകൗശലരായ തൊഴിലാളികളെ നിയമിക്കും. ഏറ്റവും ആകർഷകമായുള്ള സവാരികൾ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഈ വിശ്വാസം ഈ കലാരൂപത്തിൻ്റെ വ്യാപനത്തിലേക്കും നയിച്ചു. താമസിയാതെ മനോഹരമായി അലങ്കരിച്ച ഡസൻ കണക്കിന് ട്രക്കുകളും ബസ്സുകളും പാകിസ്ഥാൻ റോഡുകൾ അണിനിരന്നു. അങ്ങനെ ഇവ പാകിസ്ഥാൻ്റെ സംസ്കാരത്തിൻ്റെ തന്നെ ഒരു ചിഹ്നമായി മാറി. പാകിസ്ഥാൻ്റെ സവിശേഷമായ സവിശേഷതകളും ഉദ്ധരണികളും പലതരം ചിത്രങ്ങളും ഡിസൈനുകളും, പിന്നെ അവരുടെ സാംസ്കാരിക നേതാക്കൾ, ക്രിക്കറ്റ് കളിക്കാർ, സിനിമാ താരങ്ങൾ, അല്ലെങ്കിൽ അവരുടെ മതപരമായ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ഉദ്ധരണികൾ, മോട്ടിവേഷണൽ കോട്ട്സ്, ഇവയൊക്കെയാണ് ഇത്തരം ട്രക്കുകളിൽ സാധാരണയായിട്ട് ഇടം ഭരിക്കാറ്. അലങ്കാരപ്പണികൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഷ്ടമായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ആദ്യത്തെ സൈക്കിൾ കൈ കിട്ടിയപ്പോൾ അതിൽ ചെയ്തു വിട്ട ക്രിയകളൊക്കെ ആലോചിച്ച് വയ്ക്കാൻ മതി. നമ്മുടെ സ്പോക്കിൽ മുത്തുകളൊക്കെ കോർക്കണ പരിപാടിയും, പിന്നെ കുഞ്ഞൻ കണ്ണാടി വയ്ക്കുന്നതും, ബോഡി പെയിൻറ്റിന് യോജിച്ചുള്ള PPകൾ അല്ലെങ്കിൽ ഹോൺ ഫിറ്റ് ചെയ്യുന്നതും, ഫ്രണ്ട് വീലിലെ ബോൾട്ടിൽ നിന്നും ഒരു കമ്പിയൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതിനകത്ത് പഴയ CD ഡിസ്ക്, പഴയ VCD ഡിസ്ക് വയ്ക്കുന്നതും, അങ്ങനെ. ഒബിയസ്ലി ഒരു മലയാളി എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് കൺസേൺസ് അല്ലെങ്കിൽ കുറച്ച് ചോദ്യങ്ങൾ, കുറച്ച് സംശയങ്ങളൊക്കെ നമുക്ക് തോന്നും. ഇത് നിയമപരമാണോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ വണ്ടിയുടെ സേഫ്റ്റിയെ ബാധിക്കും, വെയ്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷനെ ബാധിക്കില്ലേ, അല്ലെങ്കിൽ ഫ്രണ്ട് ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ചാൽ അതിൻ്റെ ക്രംബിൾ സോണിനെ എഫക്റ്റ് ചെയ്യില്ലേ, പിന്നെ ആക്സിഡൻസ് ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ വരില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. ബട്ട് ഒരു ബ്രെയിൻ വൈസ് അല്ലെങ്കിൽ ഒരു ലോജിക്കൽ തിങ്കിങ് ഒക്കെ ഒരു സൈഡിൽ വയ്ക്കുക, എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇമോഷണൽ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വളരെ ബോറിംഗ് ആയിട്ടുള്ള ക്രോസ് കൺട്രി യാത്രകളും, പിന്നെ ട്രക്ക് ലൈഫ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു സുഖമുള്ള പരിപാടിയല്ല. പ്രത്യേകിച്ചും മാസം വരുന്ന ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ
അപ്പോൾ ട്രക്ക് ഡ്രൈവേഴ്സ് തങ്ങളുടെ ഈ ടൈം എങ്ങനെയും ഒന്ന് മാനേജ് ചെയ്യാനും അല്ലെങ്കിൽ ബോറടിക്കാതിരിക്കാനും ടൈം മര്യാദയ്ക്ക് സ്പെൻഡ് ചെയ്യാനും പിന്നെ മോറോവർ ഒരു ട്രക്കിൽ അവർ കൂടുതൽ സമയം അവരുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വർഷത്തിലെടുത്ത് അവർ വീട്ടിൽ സ്പെൻഡ് ചെയ്യണമെങ്കിൽ കൂടുതൽ ടൈം ഒരു ചിലപ്പോൾ ഒരു ട്രക്കിൽ സ്പെൻഡ് ചെയ്യണ്ടാവും. അപ്പോൾ ഒരു സെക്കൻഡ് ഹോം എന്നുള്ള കൺസെപ്റ്റും പിന്നെ അവരുടെ കുറച്ച് ഡിവൈൻ കാര്യങ്ങളും അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇത്തരം ട്രക്ക് ആർട്ടുകൾ ഉടലെടുത്ത് വന്നതും പിന്നെ നിലനിന്ന് പോകുന്നതും. ഓക്കെ.